ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീക്കിൽ ഫ്രെയിംസിലേക്ക് സ്വാഗതം. 4 ദിവസമായിട്ടുണ്ടാവും വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, എന്ത് കണ്ടന്റ് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഒരു സിനിമ ഉണ്ടായത്. അപ്പോൾ ആ ഒരു സിനിമയെ കുറിച്ച് നിങ്ങളെ ഡിസ്കസ് ചെയ്യാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണത് ദ നോട്ട്ബുക്ക് എന്ന് പറയുന്ന 2004 പുറത്തു വന്നൊരു ഹോളിവുഡ് റൊമാൻറ്റിക് ഡ്രാമ ചിത്രത്തെ കുറിച്ചിട്ടാണ്. ഈ ഒരു സിനിമ 2004 വന്നത്. റയാൻ ഗോസ്ലിംഗും അതേപോലെ തന്നെ റാക്കേൽ മക്കാദംസുമാണ് ഈ ഒരു സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുക. ഈ ഒരു സിനിമ പ്രാക്ടിക്കലി പറയുവാണെങ്കിൽ റൊമാൻസ് സിനിമകൾ, റൊമാൻസ് ഡ്രാമ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണ്ടിരിക്കാൻ പറ്റാവുന്ന ഒരുപാട് ഫീൽ ഗുഡ് മൊമെന്റ്സും അതേപോലെ തന്നെ ഇമോഷണൽ ടച്ചും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. ഈ ഒരു സിനിമയുടെ പോസിറ്റീവ് വശങ്ങളിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ നരേഷനാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത്. അതിന് മുമ്പിട്ട് ഇതിൻ്റെ പ്ലോട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. അല്ലി എന്ന് പറയുന്നൊരു പെൺകുട്ടി ഒരു ഗ്രാമത്തിലേക്ക് പുള്ളിക്കാരത്തിയുടെ 2 മന്ത്സ് സമ്മർ വെക്കേഷൻസിന് ഏകദേശം 18 വയസ്സുള്ള ഒരു ടീനേജറായിട്ടുള്ള പെൺകുട്ടി എന്താ പറയുക, ഒരു ടൂറ് പോലെ ഒരു വിസിറ്റിന് വരികയാണ്. അവിടെ വെച്ച് നോഹ എന്ന ചെറുപ്പക്കാരനായിട്ട് ഈ പെൺകുട്ടി പ്രണയത്തിലാവുന്നു. ആദ്യത്തെ ഈ ഒരു സിനിമയുടെ ആദ്യത്തെ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റോളം ഇവർ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതൊക്കെയാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇവർക്ക് വേർപിരിയേണ്ട ഒരു അവസ്ഥ വരുന്നു. അല്ലി ഹയർ സ്റ്റഡീസിനായിട്ട് ന്യൂയോർക്കിലേക്ക് പോയും, അതേപോലെ തന്നെ നോഹ ആർമിയിൽ ചേരുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് ഇവർ തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടുന്നു, വീണ്ടും എങ്ങനെ പ്രണയം എന്താ പറയുക പൂവണിയുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെയാണ് സിനിമയിൽ പറയണത്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് നറേഷനിലേക്ക് വരുവാണെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്റ്റോറി നറേഷനും അതേപോലെ തന്നെ ക്യാരക്ടറായിട്ടുള്ള ഒരു ഇമോഷണൽ നമുക്ക് തോന്നുന്ന ഒരു അറ്റാച്ച്മെൻറ്റുമാണ്. രണ്ടാമത്തെ പോസിറ്റീവാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും ഗംഭീര ഭാഗം എന്ന് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു ക്യാമറ വർക്കുകളാണ്. ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ ഒരു സിനിമ. 2004 വരുന്നൊരു ചിത്രം ഇന്ന് വരുന്ന പല സിനിമകളെ വെച്ച് നോക്കുമ്പോൾ അതിലും വെല്ലുന്ന രീതിയിലാണ് ഈ ഒരു സിനിമയുടെ മേക്കിങ്ങും ഇതിൻ്റെ ഒരു വിഷ്വൽ കാര്യങ്ങളിലൊക്കെ കൊണ്ടുവന്നേക്കണം. എനിക്ക് അതിഗംഭീരമായിട്ട് തോന്നിയൊരു സംഭവമാണ്. മൂന്നാമത്തെ പോസിറ്റീവ് ഈ ഒരു സിനിമയിൽ മൊത്തത്തിൽ, അതായത് റയാൻ ഗോസ്ലിംഗിൻ്റെ ഒരു പ്രകടനമാണ്. ഒരു ഒരു രക്ഷയല്ല, ഗംഭീര പ്രകടനം എന്ന് പറയുന്ന കണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു കൈയടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനമാണ്. അപ്പോൾ 2004 വന്ന, ഇതുപോലെ തന്നെ 2001-2004 ആയിട്ട് വന്ന വാക്ക് ടു റിമെമ്പർ എന്ന് പറയുന്ന സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണെങ്കിൽ ആ ഒരു സിനിമകളെ പോലെയൊക്കെ തന്നെ ഒരുപാട് എൻഗേജിങ് ആക്കുന്ന ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു റൊമാൻറ്റിക് സിനിമയാണ് എന്താ പറയുക നോട്ട്ബുക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രണയത്തിൻ്റെ പേരിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകുമോ, അവൾ ചതിച്ചു അവൻ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആസിഡ് ഒഴിക്കാനും, സോറി ആസിഡ് ഒഴിക്കലല്ല, ഇപ്പോൾ ഒന്നല്ലെങ്കിൽ വെടിവെച്ചു കൊല്ലും അല്ലെങ്കിൽ കത്തിക്ക് കുത്തിക്കൊല്ലും തുടങ്ങിയ ട്രെൻഡുകളൊക്കെ സ്വീകരിക്കുന്ന ആളുകൾ കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്ന് കണ്ടിരിക്കുക എന്താണ് പ്രണയമെന്ന് അവർക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ ഒരു ഏകദേശം ഒരു ധാരണ കിട്ടും. ചില ആളുകൾക്ക് അപ്പോഴും കിട്ടത്തില്ല കേട്ടോ, അത് വേറൊരു കഥ. സോ ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്, എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ.